സജ്ജനങ്ങളെ, വ്യാഴം മാറുകയാണ്. വ്യാഴം നേർരേഖാ സഞ്ചാരത്തിലൂടെ വരുവാണ്. വ്യാഴം വക്രഗതിയിൽ സഞ്ചരിച്ചിരുന്നൊരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ വ്യാഴത്തിൻ്റെ ഗുണഫലങ്ങളൊന്നും 7 രാശിയിലുള്ള നക്ഷത്രക്കാർക്ക് ഇതുവരെ ലഭിക്കാതിരുന്നൊരു കാലഘട്ടമാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. എന്നിരുന്നാലും മാർച്ച് 11-ാം തീയതി മുതൽ വ്യാഴം നേർരേഖാ സഞ്ചാരം തുടങ്ങുകയാണ്. ഈ നേർരേഖാ സഞ്ചാരം തുടങ്ങുമ്പോൾ 7ഓളം രാശിയിലുള്ള 15ഓളം നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് വലിയ വലിയ മാറ്റങ്ങളാണ് ഈ വ്യാഴമാറ്റം കൊണ്ട് കൊണ്ടുവന്ന് നൽകാൻ പോകുന്നത്. ഇന്നലെ വരെ ജീവിതത്തിൽ അനുഭവിച്ച എല്ലാ ദുഃഖങ്ങളും മാറിക്കൊണ്ട് പുതിയൊരു മാറ്റമാണ്. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നമ്മൾ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മകയിരം, തിരുവാതിര, പുണർതം ഈ നക്ഷത്രക്കാർക്കാണ് മാറ്റങ്ങൾ. നിങ്ങൾ ആരെങ്കിലും കണ്ടുകൊണ്ടിരിക്കുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്ത് അഭിപ്രായങ്ങൾ അറിയിച്ച് വീഡിയോ ഷെയർ ചെയ്യും.